എന്തൊക്കെ പ്രചരണങ്ങളായിരുന്നു ഈ ദിവസങ്ങളിൽ കേരളത്തിന്റെ പ്രതിപക്ഷവും അതോടൊപ്പം തന്നെ അവരോടൊപ്പം ചേർന്നുകൊണ്ട് ചില മാധ്യമങ്ങളും കേരളത്തിൽ നടത്തിയത് ഇന്നലെയോട് കൂടി ആ ബസ്സിന്റെ കഥ പൊളിഞ്ഞു എന്തായിരുന്നു ബസ്സിൽ ലിഫ്റ്റ് ബസ്സിൽ റൗണ്ട് ടേബിൾ ബസ്സിൽ സ്വിമ്മിംഗ് പൂൾ ആഡംബര ബസ് ഏ മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടെ ആഡംബര ബസ്സിൽ കയറി പോകുന്നു എന്നുള്ളത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ മഞ്ചേശ്വരത്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ മാധ്യമങ്ങളെ ക്ഷണിക്കുകയാണ് ഈ ബസ്സിനുള്ളിലേക്ക് ആ മാധ്യമങ്ങൾ ഏതാണ്ട് 6 മണിയോടുകൂടി 6:30യോടുകൂടിയാണ് കയറിയത് അതിനുശേഷം ഏതെങ്കിലും മാധ്യമത്തിൽ മറ്റേത് ബോക്സ് ന്യൂസ് ആയിരുന്നു പത്രങ്ങളിൽ ഏതെങ്കിലും മാധ്യമത്തിൽ പിന്നെ നമ്മൾ കണ്ടില്ല ബസ്സിനെ കുറിച്ച് എന്നിട്ട് പിന്നെ പറയുന്നത് എന്താണ് ഏതോ ഞാനിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടു അത് സർക്കാർ പറയാതിരുന്നത് കൊണ്ടാണ് ഞങ്ങൾ പറയാതിരുന്നത് സർക്കാർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് സർക്കാരിനെതിരെ ദുഷ്പ്രചരണം നടത്തുന്നതിൻ്റെ അതിനു വേണ്ടിയിട്ടുള്ള അജണ്ടയോടുകൂടി ചിലർ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നവകേരള സദസ്സിനെതിരെ ഉണ്ടായ പ്രചരണങ്ങളിലും ദുഷ്പ്രചരണങ്ങളിലും നമുക്ക് കാണാനായിട്ട് സാധിക്കും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജനങ്ങളോട് സംസാരിക്കുന്നതിനെ തടയുവാൻ അവർ ശ്രമിച്ചു എന്തിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനങ്ങളോട് സംസാരിക്കുന്നതിനെ നിങ്ങൾ ഭയക്കുന്നത് എന്തിനാണ് നിങ്ങൾ ഭയക്കുന്നുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ ഇതിനെ തടയുവാനായി ശ്രമിച്ചത് ഞങ്ങൾ ഇവിടേക്ക് വരുന്നത് അല്പസമയം മുമ്പ് ഇന്ന് രാവിലെ നമ്മുടെ തൊട്ടടുത്ത് നവകേരള സദസ്സിന്റെ ഭാഗമായിട്ടുള്ള പ്രഭാത യോഗങ്ങൾ അതായത് അതിൻ്റെ ആദ്യ യോഗം നടക്കും വിവിധ മേഖലകൾ കർഷകർ തൊഴിലാളികൾ വിദ്യാർത്ഥികൾ അതുപോലെ റിട്ടയർഡ് ആയിട്ടുള്ളവർ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അതിൽ പങ്കെടുത്തു കാസർഗോഡിൻ്റെ ആവശ്യങ്ങൾ കാസർഗോഡ് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത് അത് വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് 2 മണിക്കൂറോളം സമയം അവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ ഞങ്ങളവിടെ ചെലവഴിക്കുകയുണ്ടായി ഇനിയുള്ള ദിവസങ്ങളിലും ഇത് തുടരാനായിട്ട് പോവുകയാണ് ഇതാണ് ഞാൻ പറഞ്ഞ പുതിയ ചരിത്രം അതായത് ജനങ്ങളുമായി നേരിട്ട് ആശയവിനിമയം നടത്തുകയാണ് ഒരാളും ഇടനിലക്കാരില്ല നേരിട്ട് ആശയവിനിമയം നടത്തിക്കൊണ്ട് ജനങ്ങളോട് സംസാരിക്കാനുള്ളത് പറയുകയും ജനങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കുകയും ചെയ്യുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും കാസർഗോഡ് കേരളത്തോട് പറയുന്നത് ദേ നവകേരള സദസ്സ് ഞങ്ങൾ വിജയിപ്പിച്ചിരിക്കുന്നു ഞങ്ങൾ നെഞ്ചോട് ചേർത്തിരിക്കുന്നു എന്നുള്ള വലിയൊരു സന്ദേശം കൂടിയാണ് കാസർഗോഡ് കേരളത്തിന് നൽകുന്നത്